അങ്ങനെ ആപ്പിൾ iOS 16 റിലീസ് ചെയ്തു. പുതിയ അനേകം ഫീച്ചേഴ്സാണ് ആപ്പിൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ നമുക്ക് കൊണ്ടുവന്നത്. അതിൽ എസ്പെഷ്യലി കസ്റ്റമൈസേഷൻ്റെ ഭാഗത്ത് ധാരാളം അല്ലെങ്കിൽ കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് ആപ്പിൾ ഈ ഒരു iOS 16 എന്ന് പറയുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ റിലീസിൽ കൊണ്ടുവന്നു. അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു ഡെഡിക്കേറ്റഡ് കസ്റ്റമൈസേഷൻ വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ഈ ഒരു വീഡിയോ വളരെ സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആപ്പിളിൻ്റെ സർവീസസ് പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെ നമുക്ക് ഈ ആപ്പിൾ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ആപ്പിളിൻ്റെ മാർക്കറ്റ് ഷെയർസും ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യുവാണ് ഫ്രീ ആയിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ലഭിക്കേണ്ടത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. സോ വിത്തൗട്ട് എനി ഫർദർ ഡ്യൂ, ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. അപ്പോൾ ഇതിലെ ആദ്യത്തെ ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മൾ iPhone 14 Pro 14 Pro Max ഡിവൈസുകൾക്ക് നിങ്ങൾക്കറിയാം നമുക്ക് ആദ്യമായിട്ടാണ് ഐഫോണിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഈ ഒരു മോഡ് അല്ലെങ്കിൽ ഫങ്ഷണാലിറ്റി ലഭിച്ചത്. അതിൽ നമുക്ക് ഏത് ഫോക്കസ് മോഡ്, ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഡു നോട്ട് ഡിസ്റ്റർബിൻ്റെ ഒരു ഫോക്കസ് മോഡ് അല്ലെങ്കിൽ ഡു നോട്ട് ഡിസ്റ്റർബ് ആണ് ഞാൻ എനേബിൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് അത് കൺട്രോൾ സെൻറ്ററിൽ നിന്ന് തന്നെ ഡയറക്റ്റ്ലി എനേബിൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ഫോക്കസ് മോഡ് ഏതാണോ ഇഷ്ടമുള്ള ഫോക്കസ് മോഡ് നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൽ സ്ലീപ്പ് മോഡ്, നിങ്ങളൊരു സ്ലീപ്പ് ബേസ് ചെയ്തിട്ടുള്ള ഫോക്കസ് മോഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ലീപ്പ് മോഡ് മാത്രം നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഫോക്കസ് മോഡ് നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നമുക്ക് കണ്ടോണം. ഓട്ടോമാറ്റിക്കലി അത് ഓഫ് ആവും. ഇപ്പോൾ ഓൺ ആണ്, അതുകൊണ്ട് നമ്മൾ ആ ഒരു ഓൺ ആയിരിക്കുന്ന ഡിവൈസിൽ ജസ്റ്റ് പവർ ബട്ടനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന ആ ഒരു മോഡ് ഓഫ് ആകുന്നതാണ്. ഇത് iPhone 14 Pro ആണ്. പക്ഷേ നമ്മൾ ആ ഒരു മോഡിൽ അല്ലെങ്കിൽ ആ ഒരു ഫോക്കസ് മോഡിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ആവും. പക്ഷേ നിങ്ങൾ ബാക്കിയുള്ള ഏത് ഫോക്കസ് മോഡ്, ഇപ്പം ഇമ്പോർട്ടൻറ്റോ അല്ലെങ്കിൽ ഡു നോട്ട് ഡിസ്റ്റർബോ ഏത് ഫോക്കസ് മോഡ് ഇട്ടാലും സ്ലീപ്പ് ഒഴികെ ബാക്കിയുള്ള ഏത് ഫോക്കസ് മോഡ് ഇട്ടാലും നമ്മൾ ഈ ഒരു പവർ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ മോഡിലേക്ക് പോകേ ഉള്ളൂ, എക്സെപ്റ്റ് നമ്മുടെ സ്ലീപ്പ് മോഡ്. ഇതിലെ രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത്, നമുക്കറിയാം മ്യൂസിക് പ്ലേ ചെയ്യുന്ന സമയത്ത് iOS 15 14 ഒക്കെ നമുക്കറിയാം ഒരു വലിയ പ്ലാറ്ററാണ്, മ്യൂസിക്കിൻ്റെ ഒരു പ്ലാറ്റർ സെൻറ്റർ ഓഫ് ദ സ്ക്രീൻ ഇങ്ങനെ വന്ന് കിടക്കുമായിരുന്നു. പക്ഷേ iOS 16 മുതൽ നമുക്കറിയാം ആ ഒരു ലൈവ് ആക്ടിവിറ്റീസിൻ്റെ ഏരിയാസിൽ മാത്രമാണ് നമുക്കിപ്പോൾ മ്യൂസിക് പ്ലേ ചെയ്യുന്നത്. ഇനി അവിടെ പ്ലേ ചെയ്യുന്ന ഏത് ആപ്പിനകത്തുള്ള മ്യൂസിക് ആണെങ്കിലും, ഇപ്പം ആപ്പിളിൻ്റെ മ്യൂസിക് തന്നെ അല്ലെങ്കിൽ മ്യൂസിക് ആപ്പ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല, നമുക്ക് സ്പോട്ടിഫൈയോ ഈവൻ നമ്മളിപ്പം യൂട്യൂബ് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് മ്യൂസിക്കും ആക്സസ് ചെയ്യാൻ സാധിക്കും. ഈവൻ തേർഡ് പാർട്ടി മ്യൂസിക് ആപ്പ് ആണെങ്കിൽ പോലും നമുക്ക് അവിടെ ലൈവ് ആക്ടിവിറ്റീസ് കാണാൻ സാധിക്കും. പ്ലസ് നമ്മൾ ഈ ഒരു ഡിവൈസ് ലോക്ക് ആയി കഴിയുമ്പോൾ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്കിവിടെ ഒരു പ്ലാറ്റർ ലൈവ് ആക്ടിവിറ്റീസിൻ്റെ പ്ലാറ്ററിൻ്റെ അവിടെ നമ്മുടെ മ്യൂസിക് പ്ലേ ചെയ്യുന്നതാണ്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്ലേ ചെയ്യുന്ന ഏത് മ്യൂസിക് ആണോ അതിൻ്റെ ആൽബം ആർട്ടിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലോക്ക് സ്ക്രീൻ ആ ഒരു ആൽബം ആർട്ടിൻ്റെ കളറുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ലോക്ക് സ്ക്രീൻ ആകുന്നതാണ്. ഇപ്പോൾ നമുക്കവിടെ കാണാം നമ്മൾ ആ ഒരു ആൽബം ആർട്ട് എന്താണോ അതിന് മാച്ചിങ് ആയിട്ടുള്ള കളറാണ് നമ്മുടെ ലോക്ക് സ്ക്രീൻ, എൻ്റയർ ലോക്ക് സ്ക്രീനിൽ വന്നിരിക്കുന്നത്. ഇനി തിരിച്ച് നമ്മൾ അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ആൽബം ആർട്ടിൽ ടാപ്പ് ചെയ്താൽ തിരിച്ച് പോകുന്നതായിരിക്കും. മൂന്നാമത് ഇതിൽ വന്നിരിക്കുന്ന മറ്റൊരു ഹിഡൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ, നമുക്ക് iOS 14 മുതലുള്ള ഒരു ഫങ്ഷണാലിറ്റി ആയിരുന്നു, നമ്മളിപ്പോൾ ക്യാമറ ആപ്പോ അല്ലെങ്കിൽ ഓഡിയോ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്ലേ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺട്രോൾ സെൻറ്ററിൽ പോകുമ്പം അതിന് ആസ്പദമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രൈവസി ഐക്കൺസ് അല്ലെങ്കിൽ പ്രൈവസി ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് അവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മുടെ ഡൈനാമിക് ആയാലും നടുക്ക് സെൻട്രലായിട്ട് നമുക്ക് കാണാം ആ ഒരു പച്ച ഡോട്ട് കൊടുത്തേക്കുന്നത്. കാരണം ക്യാമറ ആക്സസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ പച്ച ഡോട്ടും ഓഡിയോ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ആക്സസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഓറഞ്ച് ഡോട്ടുമാണ് കാണുന്നത്. പക്ഷേ അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാം അതിൻ്റെ ഇൻഡിക്കേഷൻസ് ഐക്കൺസ് അവിടെ കൊടുത്തേക്കുന്നത്, അതായത് ക്യാമറയുടെ അതോടൊപ്പം തന്നെ ലൊക്കേഷൻ്റെ ഈവൻ നമ്മുടെ മൈക്രോഫോണിൻ്റെ ഒരു ഐക്കൺ കൊടുത്തേക്കുന്നത്. പക്ഷേ ഇതിൽ iOS 15 വരെ എന്തൊക്കെയാണോ നമ്മൾ ലൈവിലി അല്ലെങ്കിൽ കറണ്ടായിട്ട് യൂസ് ചെയ്യുന്നത് അതിൻ്റെ പ്രൈവസി ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ ആ ഐക്കൺസ് അങ്ങനെ കാണിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കവിടെ കാണാം ക്യാമറയുടെ സൈഡിലൊരു ആരോ കൊടുത്തേക്കുന്നത്, അതിൽ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റെഫറൻസ് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു ചേഞ്ച്, ഹിഡൻ ചേഞ്ച് നമുക്കിപ്പം iOS 16 പ്രൈവസിയുടെ ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. ഇനി iOS 16 ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ, നമ്മുടെ ഫേവറേറ്റ് കമ്പനി ആയിട്ടുള്ള ആപ്പിളിൽ നമുക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, അതിൻ്റെ ഒരു സ്റ്റോക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷെയറോ നമുക്ക് എങ്ങനെ ബൈ ചെയ്യാം. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല പ്രോഡക്റ്റുകൾ പല ബ്രാൻഡുകളാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഉള്ളതും US ബ്രാൻഡുകളുടെയാണ്. അതിലൊന്നാണ് നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ ആമസോൺ, നമ്മൾ ഉപയോഗിക്കുന്ന iPhone, ആപ്പിൾ വാച്ച്. ഇതെല്ലാം ആപ്പിൾ എന്ന് പറയുന്നത് ഒരു US കമ്പനിയാണ് അല്ലെങ്കിൽ US ബ്രാൻഡാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ കമ്പനീസിൽ അല്ലെങ്കിൽ ബ്രാൻഡുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൂടാ? അതുകൊണ്ട് തന്നെ നമ്മൾ US സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം നമുക്ക് മേജറായിട്ടുള്ള രണ്ട് അഡ്വാൻറ്റേജസ് ആണ് ലഭിക്കുന്നത്. ഒന്നാണ് ഫ്രാക്ഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ്. ഫ്രാക്ഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്കറിയാം ഇപ്പോൾ ഒരു സ്റ്റോക്ക് പർച്ചേസ് ചെയ്യണം അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ടേ നമുക്ക് സ്റ്റോക്ക് ബൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിൻ്റെ ഒരു ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഒരു സ്മോൾ പാർട്ടായിട്ട് അല്ലെങ്കിൽ പോർഷനായിട്ട് ബൈ ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ US സ്റ്റോക്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയൊരു സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നിശ്ചിത ഭാഗം മാത്രമായിട്ട് അല്ലെങ്കിൽ സ്മോൾ പോർഷനായിട്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ US സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന റിട്ടേണും
നമുക്ക് USD അല്ലെങ്കിൽ US dollars. അങ്ങനെ നോക്കുമ്പം 2011 ഒരു US dollar എന്ന് പറയുന്നത് 44 Indian rupees ആയിരുന്നു. എന്നാൽ ഇപ്പം 2022 ഒരു US dollar എന്ന് പറയുന്നത് 75 to 80 Indian rupees ആണ്. സോ അങ്ങനെയുള്ള വലിയൊരു ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ഡിപ്രിസിയേഷൻ കൊണ്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മേജർ ആയിട്ടുള്ള രണ്ട് ബെനിഫിറ്റാണ് US stocks നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. സോ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ നമുക്ക് US stocks ഇൻവെസ്റ്റ് ചെയ്യാം? അത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഹിഡൻ കമ്മീഷൻസോ അല്ലെങ്കിൽ ബ്രോക്കേജ് ഫീയോ ഈവൻ അക്കൗണ്ട് ഓപ്പണിംഗ് ഫീയോ അങ്ങനെ വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള സംശയം വരും. അതിനുള്ള ഏറ്റവും സിംപ്ലസ്റ്റ് ആൻഡ് ഈസിയസ്റ്റ് മെത്തേഡാണ് ഈ പറഞ്ഞ യാതൊരു ചാർജസും യാതൊരു ബ്രോക്കേജ് ഫീയോ അല്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പണിംഗ് ഫീയോ ഈവൻ കമ്മീഷനോ നമുക്ക് ഇല്ല. നമുക്ക് ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഇൻഡ് മണി എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് SIPയിലൂടെ, അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലൂടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് മന്ത്ലി അല്ലെങ്കിൽ വീക്ക്ലി ഒരു പർട്ടിക്കുലർ ബഡ്ജറ്റ് അല്ലെങ്കിൽ എമൗണ്ട് സെറ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് US stocks ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇൻഡ് മണിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു ലിങ്ക് ഉപയോഗിച്ച് സൈനപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളുടെ US stock account ഫണ്ട് ചെയ്യുക. അതിലൂടെ നമുക്ക് 1000 rupees വർത്താവുന്ന ആപ്പിളിൻ്റെ ഫ്രീ സ്റ്റോക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ ഡെഫിനറ്റ്ലി ചെക്ക് ഇറ്റ് ഔട്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അടുത്തൊരു ട്രിക്ക് എന്ന് പറയുന്നത് നമുക്ക് വീഡിയോ നമ്മുടെ ഫോട്ടോ ആപ്പിനകത്ത് നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇതൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിൽ കൊടുത്തേക്കുന്ന ടെക്സ്റ്റ് നമുക്കിപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒരു ടെക്സ്റ്റ് ഉണ്ട്, ആ ഒരു ടെക്സ്റ്റ് നമുക്കൊന്ന് എന്താണ് കൃത്യമായിട്ട് മനസ്സിലാകണം അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വീഡിയോയിൽ ടെക്സ്റ്റുകൾ കോപ്പി ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ വീഡിയോ പോസ് ആക്കി കഴിയുമ്പോൾ നമുക്കവിടെ കാണാം ആ ഒരു ലൈവ് ടെക്സ്റ്റിൻ്റെ ഐക്കൺ അവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ ആ ടെക്സ്റ്റ് അത് എന്താണെന്നുള്ള കൃത്യമായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമുക്ക് ആ ഒരു ടെക്സ്റ്റ് കോപ്പി ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ ഇവിടെ കോപ്പി ഓളം എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഡയറക്റ്റ്ലി പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ തന്നെ iOS 16 പല യൂസേഴ്സും കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് നമുക്ക് പ്രീവിയസ്ലി ഇപ്പോൾ ഇതുപോലെ ഒരു കോള് വന്നു കഴിയുമ്പോൾ ആ ഒരു കോള് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് iOS 14 15 കോള് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ പവർ ബട്ടൺ യൂസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒരു സിംഗിൾ ടാപ്പിൽ നമുക്ക് കോള് കട്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കട്ടാകുന്നില്ല എന്നുള്ള പല യൂസേഴ്സും കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ആക്ച്വലി ഇതൊരു കംപ്ലൈൻ്റ് അല്ല, എന്താണെന്ന് വെച്ചാൽ ആപ്പിളിൻ്റെ ഒരു പുതിയൊരു ഫീച്ചറാണ്. അതായത് നമുക്കിപ്പോൾ കോള് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പവർ ബട്ടൺ ടാപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രസ് ചെയ്തുകൊണ്ട് കോള് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെറ്റിംഗ്സിൽ പോവുക. സെറ്റിംഗ്സിൽ നമ്മുടെ ആക്സസിബിലിറ്റി എന്ന ഓപ്ഷനിൽ ഇവിടെ ടച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലേറ്റവും താഴത്തേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പുതിയ ഫീച്ചർ കാണാൻ സാധിക്കും. അതിൽ പ്രിവൻ ലോക്ക് ടു എൻഡ് കോൾ എന്ന് പറഞ്ഞ ഈ ഒരു ഫംഗ്ഷണാലിറ്റി ആപ്പിൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് എനേബിൾഡ് ആയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ഞാൻ ഡിസേബിൾ ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു വിളിച്ചിട്ടുണ്ടെങ്കിൽ കോള് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്താൽ കോള് കട്ടാകുന്നതായിരിക്കും. അപ്പോൾ അതൊരു അഡീഷണൽ ഫംഗ്ഷണാലിറ്റി ആയിട്ട് ആപ്പിൾ കൊടുത്തതാണ്. കാരണം ചില സാഹചര്യങ്ങളിൽ എനിക്കും സംഭവിച്ചിട്ടുള്ള കാര്യമാണ്, കോള് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതെ ഈ ഒരു പവർ ബട്ടൺ പ്രസ് ചെയ്ത് കോള് കട്ടാകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തടയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടച്ചിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് പ്രിവെൻറ്റ് ലോക്ക് ടു എൻഡ് കോൾ എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാൽ നമുക്ക് പിന്നീട് ഇത് സംഭവിക്കത്തില്ല. ഇത് ഡിസേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. iOS 16 വന്ന മറ്റൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ് നമുക്ക് ഫേക്ക് എയർപോഡ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മളിപ്പം കൗണ്ടർ ഫിറ്റ് ആയിട്ടുള്ള എയർപോഡുകൾ, ഇപ്പം ഇത് ഫേക്ക് എയർപോഡാണ്, എയർപോഡ് പ്രോ ആണ്. ഇപ്പം ഞാനിവിടെ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ നോക്കുമ്പോൾ നിങ്ങളിവിടെ കാണാം കണക്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നേക്കുന്നത്. നമുക്ക് യൂഷ്വൽ ആയിട്ടുള്ള എയർപോഡ്സ് പ്രോ ഒക്കെ കണക്ട് ചെയ്യുന്ന എങ്ങനെയാണോ ആ ഒരു പോപ്പ് ഇൻഡിക്കേഷനൊക്കെ വന്നേക്കുന്നത്. ഞാൻ ജസ്റ്റ് കണക്റ്റിൽ ടാപ്പ് ചെയ്തു. ടാപ്പ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ബാക്കിലുള്ള ആ ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് വേണം ഇത് സിങ്ക് ചെയ്യാൻ അല്ലെങ്കിൽ അതുമായിട്ട് കണക്ട് ആക്കാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ചേക്കുവാണ്. കണക്ട് ആകുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാം കണക്റ്റിംഗ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. വൺസ് അത് കണക്ഷൻ കംപ്ലീറ്റ് ആയിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം കനോട്ട് വെരിഫൈ എയർപോർട്സ് എന്ന് കാണിക്കുന്നു. ഇതിനൊറ്റ അർത്ഥമേ ഉള്ളൂ ഇത് ഫേക്ക് എയർപോർട്സ് ആണ്. ഒറിജിനൽ എയർപോർട്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് കണക്ട് ആവും, നമുക്ക് ഫേക്ക് എയർപോർട്സും കണക്ട് ആവും, കണക്ട് ആകത്തില്ലെന്നല്ല. കണക്ട് ആയിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകത്തില്ല, അതുകൊണ്ട് കനോട്ട് വെരിഫൈ എയർപോർട്സ് എന്ന് ഇങ്ങനെ കാണിക്കും. ഇതിൽ അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് നമുക്കിപ്പം സ്ക്രീൻഷോട്ട് നമ്മളെടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ധാരാളം ഓപ്ഷൻസ് ഇപ്പം കാണാൻ സാധിക്കും. ഇതിലിപ്പം ആർക്കെങ്കിലും ഷെയർ ചെയ്യേണ്ട ഒരു സ്ക്രീൻഷോട്ട് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഒരു ഡൺ അടിക്കുന്ന സമയത്ത് കോപ്പി ആൻഡ് ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് ആർക്കെങ്കിലും ഷെയർ ചെയ്യേണ്ട സ്ക്രീൻഷോട്ട് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കോപ്പി ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ ലൈബ്രറിയിലേക്ക് ഈ ഒരു സ്ക്രീൻഷോട്ട് സേവ് ആകത്തില്ല. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ക്രീൻഷോട്ട് ഇവിടുന്ന് തന്നെ റീനെയിം ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ആ ഒരു ഷെയർ ഐക്കണിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷെയർ ഐക്കണിൽ ടാപ്പ് ചെയ്യുക, ഇവിടെ നമുക്ക് റീനെയിം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു പേര് ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റീനെയിമിങ്ങും ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് iOS 16 ഏതാനും ചില ഹിഡൻ ട്രിക്കുകൾ എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ സംസാരിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഹിഡൻ ട്രിക്ക് മാത്രം കണ്ട് പഠിക്കുകയെന്ന് മാത്രമല്ല നമുക്ക് ഈ പറഞ്ഞ ആപ്പിളിൽ ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും. അപ്പം ആപ്പിളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1000 rupees വർത്ത് ആയിട്ടുള്ള ഫ്രീ ആപ്പിൾ സ്റ്റോക്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഡെഫിനറ്റ്ലി ഗോ ചെക്ക് ഇറ്റ് ഔട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും പോയി നമ്മുടെ ലൈക്ക് ബട്ടൺ സ്മാഷ് ചെയ്യുക. സോ വൺസ് അഗൈൻ ദിസ് ഇസ് മീ മിലൻ. കാച്ച് യു നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ പീസ്.